അഴകേ അഴകേ, നനു നനു വീഴും മഴയേ, ഇനിയൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴിയേ. അഴകേ അഴകേ, ഒരു മഴവില്ലിൻ കതിരേ, കനവിൻ പുഴയിൽ ഒഴുകുകയാണിൻ മനമേ. അനുരാഗമേഘമായി അണയുന്നു ചാരി ഞാൻ, ഇനി നിന്നിതളിൽ പൊഴിയാൻ മഴ നീ മണിയാൻ. അഴകേ അഴകേ അഴകേ, നനു നനു വീഴും മഴയേ, നനു നനു വീഴും മഴയേ, ഇനിയൻ മിഴികൾ ഒരു നിഴലായി നിൻ വഴിയേ. അഴകേ അഴകേ, ഒരു മഴവില്ലിൻ കതിരേ, കനവിൻ പുഴയിൽ ഒഴുകുകയാണിൻ മനമേ. അഴകേ നമ്മൾ വേറൊരു ഫീൽഡിലോട്ട് പോയി പാട്ട് കേൾക്കുമ്പോൾ. ഇക്കയുടെ തന്നെ കമ്പോസിഷൻ ആണിത് അല്ലേ? ഇത് സ്വന്തം സിനിമയിൽ സ്വന്തം സംഗീതത്തിലുള്ള ഗാനമാണ്. കട്ടപ്പനയിലെ ഹൃതിക് റോഷനിൽ ഞാൻ സംഗീതം ചെയ്ത ഗാനമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ സിനിമയിലെ സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു ലവ് സോങ് വേണം. അപ്പോൾ അങ്ങനെ അത് നോക്കിയപ്പോൾ, ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ജോണറിൽ പെട്ടതല്ല. മറ്റേ ഒരു ലവ് സോങ് നമുക്ക് വേറെ ആരെങ്കിലും കൊണ്ടും കമ്പോസ് ചെയ്യിപ്പിക്കുക, അതിൽ ഒന്നുകിൽ ബിജുപാലിനെ അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിക്കാം എന്നുള്ളൊരു ധാരണയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പാലക്കാട്, ഞാനൊരു കല്യാണ ഫംഗ്ഷന് അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ താമസിക്കുന്ന സമയത്ത് ജനൽ തുറന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് തോന്നിയ ഒരു ട്യൂണാണത്. അപ്പോൾ അത് കമ്പോസ് ചെയ്ത് പിറ്റേ ദിവസം ഞങ്ങൾ വന്ന് ഈ സിറ്റുവേഷൻ ഇത് മതി എന്ന് തീരുമാനിച്ച് അങ്ങനെ നമ്മുടെ നജി മർഷാദ് ഈ പടത്തിൽ പാടി. ദൈവാനുഗ്രഹം കൊണ്ട് അത് ആൾക്കാർക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊക്കെ ജനലും തുറന്ന് നോക്കുന്നത് നല്ല ഉറക്കം വരും. അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വെല്ലുവിളിയാണ് ഇങ്ങനെയുള്ള പാട്ടുകൾ. ഇപ്പോൾ ഇതും ശരിക്കും ഒരു മിമിക്രിക്കാരൻ എന്നുള്ള നിലയിൽ സംഗീതമൊന്നും അധികം പഠിക്കാതെ വന്ന് കമ്പോസ് ചെയ്യുമ്പോൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത പാട്ടുകളാണ് ഇതൊക്കെ. അതിനൊക്കെ വല്ലപ്പോഴും ഈ പറഞ്ഞ പോലെ സിനിമയിൽ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടേക്കാം. ഡിറക്ഷൻ, മ്യൂസിക് ഡിറക്ഷൻ, പാട്ട്, മിമിക്രി, ഇതിലെല്ലാം ഏറ്റവും ക്ലോസ് ടു ഹാർട്ട് അല്ലെങ്കിൽ ഓക്കെ ഇതിൽ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ, എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല എന്ന് തോന്നുന്ന ഒരു ഒരു ഏരിയ ഏതായിരിക്കും? സിനിമ സംവിധാനം. അതന്നെ ഏറ്റവും എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഒരു നമുക്കൊരു ഒരു എനർജി ലെവൽ അല്ലെങ്കിൽ ഭയങ്കര കൊതിയോടുകൂടി ഓരോ ദിവസവും ഷൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഭയങ്കര ഒരു എനർജിയാണ് സിനിമ ഡയറക്ഷൻ്റെ ദിവസങ്ങളിൽ. അത് തന്നെയാണ് ഏറ്റവും. പിന്നെ സ്റ്റേജ് ഷോസ് രണ്ടും. ഞങ്ങളും ലുക്കിംഗ് ഫോർവേഡ് ഫോർ യുവർ മൂവീസ്. താങ്ക് യു, താങ്ക് യു. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സ് തുടങ്ങാം. തുടങ്ങാം. യെസ്, താങ്ക് യു.
എത്തി. ഇനി നമുക്ക് രണ്ട് സ്റ്റാർസിനെ കൂടി ഇവിടെ വിളിക്കാനുണ്ട്. സോ ഐ വിത്ത് ഓൾ ലവ് വെൽക്കം നസീർക ആൻഡ് രഞ്ജിനി ഓൺ ടു ദ സ്റ്റേജ്. നസീർക്ക നേരത്തെ എത്തിയിട്ടുണ്ട്. അതെപ്പോഴും അങ്ങനെയാണ്. ആണല്ലോ. നസീർക്കയുടെ പാട്ട് കേട്ടോണ്ടിരിക്കുന്നു. പാട്ട് കേട്ടോണ്ടിരിക്കുന്നു. ആ പടത്തിനൊരു സംഭവമുണ്ട്. അപ്പോ വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ നായകനാക്കിയത് നാദൃശ്ശക്കാണ് ആ പടത്തിലൂടെ. പക്ഷെ ആ സിനിമയിൽ അദ്ദേഹത്തിന് സിനിമയിൽ വേഷം കൊടുത്തത് ഞാനാണ്. അത് ശരിയാണ്. സിനിമയിലെ കഥാപാത്രം സംവിധായകനായിട്ടാണ്. സംവിധായകൻ എനിക്ക് ഓർമ്മയുണ്ട്. അതാണ് സിനിമയിൽ ചാൻസ് കൊടുത്തത്. അപ്പൊ അവിടെ അതിനാണ് വാല്യൂ. അതിനാണ് വാല്യൂ. ഞാൻ സിനിമയിൽ അവസരം കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം അതിൽ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയത്. ശരിക്കും ഹൃതിക് റോഷനായി തുടങ്ങിയത് അതിനുശേഷം. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഞാനാണ് ആ സിനിമയില് നസീറിനെ സംവിധായകനാക്കിയത്. സിനിമ അന്ന് തൊട്ട് നസീറിന്റെ ഒരു മോഹമുണ്ട് സിനിമാ സംവിധാനം എന്ന് പറഞ്ഞാൽ. അതിപ്പോ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് ഒരു ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ട്, നസീർ എന്നെ ഞെട്ടിച്ചു, നസീറിന്റെ സ്ക്രിപ്റ്റ് ഞെട്ടിച്ചു, നസീറിന് ഡേറ്റ് കൊടുക്കുന്നു പൃഥ്വിരാജ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും ഡയറക്ഷൻ ഒരു ഡ്രീം ആണോ? ഡയറക്ഷൻ ഇഷ്ടമാണ് തീർച്ചയായിട്ടും. കാര്യം അത് ഒരു സിനിമയുടെ ഒരു എന്താ പറയാ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് എപ്പോഴും ഡയറക്ടറാണ്. കാര്യം ആ സിനിമ എങ്ങനെ പ്രേക്ഷകർക്ക് എത്തുന്നതിന് മുമ്പ് അതിന്റെ ഒരു വിഷ്വൽ കാണുന്നതും എല്ലാം മനസ്സിൽ കാണുന്നതൊക്കെ ഒരു ഡയറക്ടറായിരിക്കില്ലേ. അതൊരു രസമുള്ള സംഭവമാണ്. കാര്യം നമ്മൾ ഈ കോമഡി പ്രോഗ്രാംസ് ഒക്കെ ഒരുപാട് ചെയ്ത സമയത്ത് അങ്ങനെ ഇവരോടൊപ്പം കൂടി ഇപ്പൊ ദേമാവലി കുമ്പത്തൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കൂടെ നിന്ന് നമുക്ക് ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കുറെ പ്രോഗ്രാം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. പിന്നെ ഓ നീ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഒരു സിനിമയുടെ ക്യാപ്റ്റനാണ് സംവിധായകൻ എന്നൊക്കെ. നീ ഈ ധാരണയിലല്ലല്ലോ നമ്മുടെ ലൊക്കേഷനിലൊക്കെ വന്നപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു നാദൃശ്ശക്ക ഞാൻ എങ്ങനെ ഒരു ക്യാപ്റ്റനായിട്ട് കാണും? ഇതിപ്പോ ആർക്ക് ആരുടെ ചാൻസ് കിട്ടാൻ വേണ്ടിട്ടാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നസീർ ഖാന്റെ സിനിമയിൽ എന്തെങ്കിലും ചാൻസ് വേണോ? എനിക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നി തുടങ്ങി. ആ ഞാന് ചോദിക്കുന്നുണ്ട്, അവൻ അറിഞ്ഞു തരും. ഒരു പാട്ട്, ഒരു പാട്ട് ഞാൻ പറയാൻ പോവായിരുന്നു. നസീറിന്റെ പടത്തിൽ നമ്മൾ ചെയ്യുമല്ലോ, ചെയ്യണമല്ലോ. ഇപ്പൊ ഏകദേശം രണ്ടുപേർക്കും മനസ്സിലായല്ലോ. ഉറപ്പായ സ്ഥിതിക്ക് ഇനി നമുക്ക് പോയിരിക്കാം. എന്തെങ്കിലും ഇങ്ങനത്തെ മോഹങ്ങൾ? എനിക്ക് ഒരു മോഹമില്ല. തുറന്ന് പറയാനുള്ള ഒരു വേദിയാണ് നിങ്ങളുടെ കൂട്ടായ്മയിൽ. ഇപ്പൊ ഞാനും അങ്ങനെ നമ്മളെ നിർബന്ധിച്ചാൽ നമ്മളെ വിഷമിപ്പിക്കായിരിക്കാൻ വേണേ ഈ കുട്ടി വന്ന് ഒരു പാട്ട് പാടും. പാടും. ഇല്ല പക്ഷെ ഇക്കാന്റെ സിനിമയിൽ ഓൾറെഡി ഞാൻ പാടി. അത് മില്ലേനിയൽ ആയിട്ടുള്ള ഒരു സിംഗറിന്റെ കൂടെയാണ് ഞാൻ പാടിയത്. അത് നമ്മളിവിടെ പാടിയിട്ടും ഉണ്ട് ആ പാട്ട്. ശങ്കർ മഹാദേവന്റെ കൂടെയാണ് ഞാൻ പാടിയത്. അതിലും വലിയൊരു അവസരം അങ്ങനല്ല. ശങ്കർ മഹാദേവന്റെ കൂടെയാണ് രഞ്ജിനി പാടിയത്. ഒരാളെങ്കിലും നന്നായിട്ട് പാടണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മെയിലോ ഫീമെയിലോ ആരെങ്കിലും ഒരാളെങ്കിലും. ഞാനല്ലേ പാടിയതിക്ക? അല്ല, അതുകൊണ്ടാണ് ശങ്കർ മഹാദേവനെ വെച്ചത്. അല്ല മനസ്സിലായി. എന്നാലും ഞാനല്ലേ നന്നായിട്ട് പാടിയേക്കാം. പക്ഷെ പ്രതീക്ഷയിൽ അപ്പഴേ നന്നായി പാടില്ലേ? നന്നായിട്ട് പാടി. നന്നായിട്ട് പാടി. എന്തോ എവിടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. നന്നായിരുന്നു. ഇപ്പൊ ഏതാണ്ട് നന്നായിരിക്കുന്ന അവസ്ഥയാ. ഇനി ഇവിടെ നിന്ന് നശിച്ചു പോകും. നമുക്ക് അങ്ങോട്ട് പോവാം. ക്യൂട്ടി ദ ബ്യൂട്ടി സോപ്പ് കോമഡി മാസ്റ്റേഴ്സ് പവേർഡ് ബൈ വി ഫൈവ് ഹോംസ്. പൊട്ടിച്ചിരിയുടെ തിരി കൊളുത്താൻ പോവുകയാണ്. റെഡി അല്ലേ? ഒരു പൊട്ടിച്ചിരി പെർഫോമൻസുമായി നമുക്ക് മുന്നിലേക്ക് വരുന്നു ടീം ജോക്കേഴ്സ്. कोई मुझे जंगली कहे कहने दो जी कहता रहे हम प्यार के तूफानों में घिरे हैं हम क्या करें चाहे कोई मुझे जंगली कहे एड़ा बाबू चेटा छोटा बाबू तेजी पुआलो अरे बड़ी बड़ी अरे काम करते भाई സേട്ടാ എനിക്ക് പണിയൊന്നും അറിയില്ല സേട്ടാ, എന്നെ പഠിപ്പിക്കും സേട്ടാ. പണിയൊന്നും അറിയില്ലെന്ന്? നീ വന്നിട്ട് എത്ര ദിവസമായി? ആറ് മാസമായി സേട്ടാ, ആറ് മാസം. ആറ് മാസം കൊണ്ട് നീ മലയാളം പഠിച്ചോ? ആ മാളി ചേട്ടാ. മാളച്ചേട്ടനോ?
ഞാൻ ഇതുവരെ ഒരു തുള്ളി ഹിന്ദി പഠിച്ചിട്ടില്ല, മനസ്സിലാക്കണം. ഞാൻ നിന്നെ മിഷനെ കയറ്റി അടിപ്പിച്ചാൽ നീ 6 ദിവസം കൊണ്ട് തയ്യൽക്കാരനാവും, എന്റെ പണി പോവോ? ചേട്ടാ 6 മാസമായി ചേട്ടാ, സൂചി നൂല് കോർക്കാൻ പോലും പഠിച്ചിട്ടില്ല ചേട്ടാ. സൂചി നൂലും കോർക്കാൻ പഠിച്ചിട്ടില്ല എടാ, ഇതൊക്കെ എന്ന് പറഞ്ഞ് ഏകാഗ്രതയാണ്. ഒരു പണി നമ്മൾ ബന്ധപ്പെടുമ്പോ അതിന് ഏകാഗ്രത വേണം. ഇതുവരെയായിട്ട് സൂചി കാട്ട്, ആ ഇങ്ങനെ ഇരുന്ന് എങ്ങനെ സൂചി കോർക്കും? നമ്മളിത് ഇങ്ങനെ അങ്ങ് പിടിച്ചിട്ടാ ഇങ്ങനെ അങ്ങിട്ട് അങ്ങ് പിടിച്ച് ഇതാണ്ടോ ഉള്ളു പരിപാടി. അപ്പൊ സൂചി ചേട്ടാ, സൂചി ഇല്ല ചേട്ടാ, ഞാൻ ഇന്നെങ്കിലും ഈ മെഷീനിൽ കയറി അടിക്കട്ടെ ചേട്ടാ? മെഷീനിൽ കയറി അടിക്കാൻ ഞാൻ അപർഷിട്ടോ ചേട്ടാ? എത്ര നാളായി ചേട്ടാ ചേട്ടൻ ഒരു പണിയും പഠിപ്പിക്കുന്നില്ലല്ലോ ചേട്ടാ. എത്ര നാളായി ചേട്ടാ? രമണി ചേച്ചി ഇല്ലേ? രമണി ചേച്ചി. ഏ രമണി ചേച്ചി? രമണി ചേച്ചി നമ്മുടെ ഇങ്ങനെ ഇരിക്കണ രമണി ചേച്ചി. തമ്പുരല്ല ചേട്ടാ, സരക്ക് സരക്ക്. എടാ സരക്ക് എന്ന് പറഞ്ഞാ മലയാളി പെണ്ണുങ്ങൾ. അല്ല ചേട്ടാ, സരക്ക് കൊണ്ട് തന്നില്ലേ രമണി ചേച്ചി? ആ രമണി ചേച്ചി കംപ്ലൈന്റ് പറഞ്ഞു ചേട്ടാ. എന്നാന്ന്? രമണി ചേച്ചി ഇട്ട ബ്ലൗസ് അടിച്ചിട്ട് അത് അളവ് പാകമാകുന്നില്ല, രമണി ചേച്ചിയുടെ അനിയത്തിക്ക് പാകമാകുന്നു പറഞ്ഞു ചേട്ടാ. അറിയാവുന്ന അളവിലല്ലടാ എനിക്ക് അടിക്കാൻ പറ്റും. ആളുകൾ കംപ്ലൈന്റ് പറയുന്ന സ്റ്റൈലർ ഫേമസ് ആവുന്നില്ല, സേട്ടന്റെ കോസ്റ്റ്യൂം ഒക്കെ പഴയ മോഡലാണ്, ന്യൂ ജനറേഷൻ അല്ലാന്ന് പറയുന്ന സേട്ടാ. എന്നെ എന്ത് വേണമെന്നും പറഞ്ഞു, എന്റെ കടേനെ കുറ്റം പറഞ്ഞ കൊല്ലി ഞാൻ. എടാ എന്റെ കോസ്റ്റ്യൂംസ് എന്ന് പറഞ്ഞാൽ അപ്പുന അപ്പുപ്പന്മാരുടെ ഇട്ട കോസ്റ്റ്യൂംസ് ആയത്. അതാ ഒരു മനസ്സേട്ടാ. ആ നിന്റെ വളിച്ച മഞ്ഞ ചോറിനെക്കഞ്ഞ് നല്ലതായത് അറിയാലോ. എടാ അത് ബാലങ്ങനാർക്ക് എം എൻ എംപാർക്കൊക്കെ എന്റെ അപ്പന അടിച്ചു കൊടുത്ത സാധനം ഇത്. ഇനി അടുത്ത ജനറേഷൻ വരുമ്പോ ജൂനിയർ ജനറേഷൻ വരുമ്പോ ചിലപ്പോ ഈ സാധനം തിരിച്ചു വരും ചേട്ടാ. അത് ഞാൻ ബ്രായ്ക്ക് വള്ളിയിട്ട ചേട്ടാ, ബ്രായ്ക്ക് വള്ളിയിട്ട ബ്രീ എന്നായി പോവില്ലേ? ആ ഉൽപ്പന്നത്തിന് എന്തെങ്കിലും വില ഉണ്ടാവൂ, നീ വള്ളി ഇടണ്ട കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്യും ചേട്ടാ? ഒരു പണിയും ഇല്ല ചേട്ടാ ഇവിടെ 6 മാസമായി ഇവിടെ വന്നിട്ട്. എടോ ഞാൻ ഉള്ളി പോയാലോ നീ പേടിപ്പിക്കണം. പിന്നെ ഞാൻ എന്താ എന്തെങ്കിലും ഒരു പണി തരുമ്പോ ചേട്ടാ? എടോ എന്തെല്ലാം പണി ആയിട്ട് തേക്കണത്? തേക്കാനോ? തേക്കാൻ ഈ തേപ്പ് വേണ്ടി സൂടാവുന്നില്ല. തേപ്പ് വേട്ടി? ആ തേപ്പ് വേണ്ടി സൂടാവുന്നില്ല. ചൂടാകണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ മതി, ഇങ്ങനെ എന്നിട്ട് എന്റെ തന്തക്കും തിളക്കും വിളിച്ചാ ചൂടായിക്കോളും. അല്ലേ 6 മാസമായിട്ട് പണി തരുള്ളൂ, ഒരു പണി. സാറിന്റെ തല തന്നെ താരനാണ്? ഇങ്ങനെ തല എന്തിനാ? താരനൊന്നും അല്ലടാ, രാവിലെ കുളിച്ചിട്ട് രാസ്നാദിട്ടുകൊണ്ട് വരുന്നത്. നീ ആരോടും പറയണ്ട, നമ്മുടെ കോൺസ്റ്റബിൾ ലീലാമണി ഇല്ലേ, ലീലാമണി സെല്ലിന്റെ അകത്തോട്ട് കയറിയപ്പോ ഞാനും പുറകെ ഒന്ന് പോയതാ. അവൾക്ക് അത് പിടിച്ചടച്ച കാല അതിന്റെ ഇടയ്ക്കായി പോയി. അങ്ങനെ എന്തോ ഒരു ചെറിയൊരു വിഷയം. ഞാൻ നിന്നെ കാണാൻ തന്നെ വന്നതാ, നിന്റെ മുഖത്ത് നോക്കി രണ്ട് കാര്യം പറയാൻ വന്നതാ. ഞാൻ എന്റെ പിള്ളേരെ യൂണിഫോം ഇവിടെ തയ്ക്കാൻ കൊണ്ടു തന്നായിരുന്നു. നീ അത് ആ യൂണിഫോത്തിന് എന്താ കളറായത്? വെള്ള ഷർട്ടും നീലപ്പാൻറ്റും. വെള്ള ഷർട്ടും നീലപ്പാൻറ്റും നീ അടിച്ചു വെച്ചിരിക്കുന്നത്? നീല ഷർട്ടും വെള്ള പാൻറ്റും. എന്റെ കൊച്ചെ സ്കൂളിൽ പോയ അസംബ്ലിക്ക് നിന്ന് നാണം കെട്ടു പോയി, ഒറ്റപ്പെട്ടു പോയി എന്റെ കൊച്ചെ, അറിയാമോ? ആ ഹെഡ് മാസ്റ്റർ വിളിച്ച് എന്നെ എന്തെല്ലാം പറഞ്ഞു നിറയാമോ? സാറേ ഈ അസംബ്ലി എത്ര മിനിറ്റ് ഉണ്ട്? 5 മിനിറ്റ് ഉണ്ട്. ആ 5 മിനിറ്റ് ഒന്ന് തലം കുത്തി നിന്നാ കാര്യം തീരുമല്ലോ. ഞാൻ തയ്ക്കാൻ തന്ന പാൻറ്റ് ഇതൊക്കെ റെഡിയല്ലേ, നേരത്തെ റെഡിയാക്കി വെച്ചേക്കുമല്ലോ. അത് തയ്ച്ചല്ലേ. അപ്പൊ ഇതിന്റെ എന്തോ ആയി എന്റെ ഇപ്പോ ചായ കുടിക്കാണെങ്കിൽ നന്നായി. ഞാൻ 400 ചായ കുടിക്കും. ഞാൻ ഡെയിലി 10 രൂപ വെച്ച് കൊണ്ടു തരാം. ഇപ്പം ബംഗാളിയാണ്? ബംഗാളിയാ, എന്നാലും വഴക്കാളിയാവൻ. ഇവന്മാരെയൊക്കെ സൂക്ഷിച്ചോണം, ഇവന്റെ ഒക്കെ ആധാർ മേടിച്ച് വെച്ചോണം. ആധാറോ? ഓ, ഇവന്റെ ആധാരം പണയം വെച്ചാ ഞാൻ ഈ കട സെറ്റപ്പ് ചെയ്തേക്കാം. വീട്ടിലെങ്ങും ഇല്ലാതായി പോയി ബംഗാളികൾ. ചേട്ടാ തണ്ടൊക്കെ തള്ളൊക്കെ വിളിച്ചിട്ട് സൂടാവുന്നില്ല ചേട്ടാ. തന്തയ്ക്ക് തള്ളൊക്കെ വിളിച്ചിട്ട് സൂടാവുന്നില്ല. അതെങ്ങനെയാണ് അവ ചൂടാകാതിരിക്കാൻ? പേടിയാണല്ലോ. ചൂടായാ? ചൂടാകുന്നില്ല. ഇല്ല, ഇതെന്നെ കംപ്ലൈന്റ് ചേട്ടാ, പഴയതല്ലേ. ആഹാ, മറന്നുപോയി ചേട്ടാ, കുത്താൻ മറന്നുപോയി. രാവിലെ തിന്നാനുള്ള ചപ്പാത്തിയും കിഴങ്ങ് കറിയും മഞ്ഞച്ചോറും നീ മറന്നോ? ഇല്ല, അത് മറന്നില്ല. അല്ലേ, അതെ. ആ വേറൊരു കാര്യം എന്നാ ചേട്ടാ? ആ റൗഡീനെ അറിയോ? ഡ്രാക്കുള തമ്പി. താളക്കുളെ? ലാളക്കുളയല്ല, ഡ്രാക്കുള തമ്പി. അവൻ ഇങ്ങ് വരും. ആ കില്ലാടി, കില്ലാടി. അവന് വാഴപ്പല കേസിന് ഞാനാണല്ലോ മുഖ്യ സാക്ഷിയായത്. സിന്ദഗി സബ്സെ പിടി കില്ലാടി, കില്ലാടി ഉൻകി കില്ലാടി സെന്നാത്തേ ദിവസം.
ചക്രമൊന്നും ഇല്ലെന്ന്. ഇല്ല ശരി, അവനിങ്ങ് വരും, അവനിങ്ങ് വന്നാൽ ഞാനിവിടെ ഇല്ലെന്ന് പറയണം. എന്ത് പറയും? ഞാൻ ഇവിടെ ഇല്ലെന്ന് പറയണം. നീ അല്ല, ഞാനിവിടെ ഇല്ലെന്ന് പറയണം. ആ പറയാം ചേട്ടാ, പറയാം. മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട്. എന്താന്ന്? അതല്ല, ഞാൻ അടുത്ത കമ്മിറ്റിക്ക് ശരിയാക്കി തരാന്ന്. ആ ശരി. അതെ, പഞ്ചായത്തില് പുതിയ ചീൻകുടി വാഴ വന്നിട്ടുണ്ടെന്ന് കേട്ടു. ആ വാഴ തീർന്നു, സേനയുണ്ട്, അത് മതിയാ. സേന വേണ്ട ചൊറി, അത് വലിയ പ്രശ്നമാ. അതെ, ഞാൻ വന്നതേ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മോളുടെ കല്യാണം ഒന്ന് പോണം. അത്രേ ഉള്ളോ? ഒരു സെക്കൻഡ്, വിളിച്ചില്ല എങ്കിലും എടാ എന്റെ പഴയ ഷർട്ടി. അതെ, എവിടെ പോണ്? കല്യാണത്തിന് പോണെന്നോ? അയ്യോ അതല്ല, കല്യാണത്തിന് എനിക്ക് പോണം, ഒരു ബ്ലൗസ് തയ്ച്ച തന്നെ. ആ ശരി, ബ്ലൗസ് തയ്ച്ച തന്നെ അല്ലേ? അത് 10 മിനിറ്റ് കൊണ്ട് തയ്ച്ചു തന്നെ കേട്ടോ. അളവെടുക്കണ്ടേ? പിന്നെ വേണ്ട, അളവെടുക്കണ്ടെന്നോ? അളവെടുക്കണ്ട ചേട്ടാ, അതൊക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകും മലയാളത്തിൽ അളവെന്ന്. പോയില്ല, അളവെടുക്കാൻ എനിക്കറിയാം, ഇങ്ങോട്ട് വാ. ഒരു പണി ചെയ്യിപ്പിക്കല്ല ചേട്ടാ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിപ്പോ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയൊക്കെ തന്നെ അളവെടുത്തത് ആ ബ്ലൗസ് ആ കൊളോക്കി വെച്ചേക്കണത്. കൊളാക്കിന്നു? ആ ഒന്ന് നോക്കട്ടെ, എന്തോന്ന് എഴുതി വെച്ചേക്കണെന്ന് എനിക്ക് അറിയണോ. ഇതെന്തോന്ന്? ഇത് കഴുത്ത് കൊള്ളാം, കൊള്ളാം, തരക്കേടില്ല, കൈ വണ്ണം സൂപ്പർ. എന്തൊരു വൃത്തികേടാണോ ഇത്! ഞാൻ ഈ അളവെടുത്തോണ്ടപ്പോ എന്റെ മൂഡ് ഒന്നങ്ങ് മാറിപ്പോയി. അയ്യോ വേണ്ട, സൂയിക്കണ്ട, ഞാനേ അളവ് ബ്ലൗസ് കൊണ്ട് വന്നിട്ടുണ്ട്, അത് ഇങ്ങോട്ട് എടുത്ത് തയ്ച്ചു തന്നാ മതി കേട്ടോ. ഇതാണ് തയ്ക്കാനുള്ള തുണി, ഇതാണ് അതിന്റെ അളവ് ബ്ലൗസ്. ഇതേ കഴിഞ്ഞ പ്രാവശ്യം തയ്ച്ചതാണ്, ഇതൊന്നിനും കൊള്ളൂലൊന്ന് ശരിയാക്കി വെക്ക. ഇതൊക്കെ എപ്പൊ തരും? ഞാൻ ഒരു അരമണിക്കൂറിൽ തയ്ച്ചു തന്ന് ഞാൻ ഇട്ട് നോക്കിട്ടേ പോവുള്ളൂ കേട്ടോ. അന്ന് ഞാൻ ബ്ലോക്കിൽ പോയേക്കാൾ മുമ്പ് ശരിയാക്കി വെക്കോ. ആ ബ്ലോക്കിൽ പോയിട്ടല്ലേ, അപ്പൊ വൈകുന്നേരം ആവും, നല്ല ബ്ലോക്ക് കിട്ടും. ഞാൻ പോകണ്ട, ശരിയാക്കി വെച്ചോളാം. എവിടാ നിന്റെ മൊലാളി, എവിടാ നിന്റെ മൊലാളി, എവിടാ നിന്റെ മൊലാളി, എവിടാ നിന്റെ മൊലാളി. ഞാൻ ആരാന്നറിയാ നിനക്ക്? ഈ പാട് കണ്ട, പോട്ടുകൊച്ചിയിൽ ടൂറിസം വെട്ടിയതാ, പിറ്റേ ദിവസം പൊങ്ങിയവൻ. ഈ പാട് കണ്ട, ചെറായി ബീച്ചിന്റെ അടുത്തോട്ടും വെട്ടിയതാ, പിന്നെ അവൻ ഈ ആണ്ടിൽ അവൻ തൂറ്റിൽ നിർത്തിയിട്ടില്ല, അതുപോലെ ഞാൻ ചവിട്ടി. ആ എന്നോട് ഒരു കാര്യം ചോദിക്കുമ്പോ മിണ്ടാതിരിക്കുന്നില്ല. അരേ ഭായ് മലയാളം നൈ മാലു, തോടാ തോടാ മാലു, മേരെ സംജ നൈയേ, ക്യാ ബോലാ ഭായ്? ഒരു കാര്യമല്ല, ഉള്ള വെട്ടിത്തം മുഴുവൻ വിളിച്ചു പറഞ്ഞു. ഇതിനെയാണെങ്കിൽ തല്ലാനും പറ്റൂല, തല്ലിക്കഴിഞ്ഞാ എന്തിനാ തല്ലിയെന്ന് ചോദിച്ചാ പറയണ്ടേ ഹിന്ദിയിൽ. നീ കൂടുതൽ കളിച്ചാണല്ലോ, നിന്റെ ഭാര്യ വെട്ടിക്കണ്ടിച്ച് പീസ് പീസാക്കും. നീ ഒരു കാര്യം ഓർത്തോ, അവൻ പറഞ്ഞ പറഞ്ഞ ഈ ഞാൻ വന്നാൽ അവളെ ഞാൻ പീസാക്കി കളയുന്നു കേട്ടാ പുല്ല. കളിക്കള കളിക്കള.
നിനക്കറിയോ നിസാര ചെയ്തല്ല ഞാൻ ചെയ്യണത്. ഹലോ, ഇവിടം വരെ വരേണ്ടി വരും, പഴയ പ്രശ്നം തന്നെ. കുളിക്കട, ആറ്റ ഫേമസ് കട. ഇപ്പൊ വരുവടാ പിള്ളേര്, ഈ തമ്പിനെ തൊട്ടാണല്ലോ. നിനക്ക് എന്റെ പേരയോ ട്രാക്കുള്ള തമ്പി തമ്പിനോ പ്രശ്ന. ആശാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ മൂർച്ചയുള്ള കത്തി കൊണ്ട് നടക്കരുത്. അവൻ അവൻ കേൾക്കുമ്പോ അതൊക്കെ പറഞ്ഞു. ആശാരോട് ഞാൻ പറഞ്ഞിട്ടില്ല ഈ മൂർച്ചയുള്ള കത്തി കൊണ്ട് നടക്കരുത്. വന്ന പണി നോക്ക്, എന്നും ഇത് തന്നെ വരും. സിമ്പിൾ സാധനമുള്ളൂ. പിടിക്കാ എടാ, നിനക്കറിയാ എന്റെ മേത്തൊരു പോർണ വെച്ചാൽ ഇവനൊക്കെ. എന്നാ സെട്ടാ എന്റെ ശവം കഴിഞ്ഞ ആഴ്ച വന്നാർന്നല്ലേ? ഞാൻ വന്ന് ഞാൻ ചേട്ടനൊന്ന് കാണാൻ വേണ്ടിട്ട്. എനിക്കൊരു ചേട്ടൻ വേണമായിരുന്നു. എന്നാടാ എനിക്ക് തിരക്കാന്ന് ഇവിടെ. ചേട്ടൻ ഞാനിന്ന് എടുക്കുക. എന്നെ എടുക്കും, ഇന്ന് എടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് വേണം. തോളത്താണോ അതോ മടിയിലാണോ? അല്ലെന്ന് ഞാൻ ചേട്ടാ ഒരു ബിസിനസ് സംസാരിക്കാൻ വേണ്ടിയാണ്. ചേട്ടൻ ഈ തയ്യൽ കടയിൽ കണ്ട് ഇരിക്കട്ടെ. ഞാൻ പറയില്ലേ ഒന്നാമത് ചേട്ടൻ നല്ല സിമ്പിൾ. ചേട്ടൻ എന്റെ കൂടി ഈ വർക്കിന് ഇറങ്ങി. എന്തോ ഈ മണി ചെയിൻ ബിസിനസ്സാണ്, അത് നല്ല ബിസിനസ്സാണ്. മണിനീച്ച? മണിനീച്ച അല്ല കേട്ടോ, മണി ചെയിൻ ബിസിനസ്. അതായത് നമ്മൾ ഒരു 1500 രൂപ മുടക്കുക ആദ്യം. ഞാൻ ചേട്ടൻ അത്ര മുടക്കണ്ട, 500 രൂപ മുടക്കിയാലും മതി. 500 രൂപ ചേട്ടൻ മുടക്കുക. എന്നിട്ട് ചേട്ടന്റെ താഴെ ചേട്ടൻ ഏറ്റവും പരിചയമുള്ള ആരെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞു. രമണി. രമണി ചേട്ടൻ്റെ താഴെ ചേർക്കുക. ഓ, രമണി താഴെ വന്ന പ്രശ്ന. വേറെ ഒന്നുമില്ല, അവളെ 10 ഇഷ്ടപ്പെടിയല്ല. എന്നാ എന്റെ പുറകെ ചേർക്കാം? അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടിയല്ല. ഇപ്പൊ ഇതേ അത്രയൊന്നും ഇഷ്ടപ്പെടുന്നു ചേട്ടൻ. ഞാൻ പറഞ്ഞേക്ക് ചേട്ടന് പരിചയമുള്ള ഒരു 5-6 പേരെ പേര് പറഞ്ഞു. രമണി, തങ്കമണി, രാധ, ലീല, സുശീല. അയൽക്കൂട്ടം കൂടുതല നിർത്തത്, അയൽക്കൂട്ടത്തിന്റെ കാര്യമല്ല പറഞ്ഞത്. ഇങ്ങനെ കുറച്ച് പേരെ ചേട്ടന്റെ പുറകിൽ ഇങ്ങനെ ചേർക്കണം. ഒരാളെ ചേർത്തു അതിന്റെ പുറകിൽ. അത് ഉദാഹരണത്തിന് ഇപ്പൊ ചേട്ടൻ ഇവിടെ ചേർന്നു, ഇവിടെ ചേർന്നു, എവിടെ ഇവിടെ ചേർന്നു. അതിന് ചേട്ടന്റെ പുറകിൽ രമണി ചേർന്നു. നല്ല കളിയാണല്ലോ. രമണി ചേർന്നു. ഈ രമണിയുടെ പുറകെ രണ്ടുപേരെ ചേർത്തു. രമണിയുടെ പുറകെ രണ്ടുപേരെ ചേർത്തു. ഈ രണ്ടുപേരെ ചേർത്തതിന്റെ പുറകെ അവരെ വേറെ രണ്ടുപേരെ ചേർത്തു. അങ്ങനെ അവർ ഇവരുടെ രണ്ടുപേരെ ചേർത്തു. അപ്പോഴും ചേട്ടൻ എവിടെയാ? ഞാൻ ഇവിടെ തന്നെ നിൽക്കുവന്നു. അവിടെ നിൽക്കുക. അവിടെ നിൽക്കണോർത്ത് ഇവിടെ നിന്ന് മൊത്തമുള്ള കമ്മീഷൻ ചേട്ടൻ്റെ അടുത്ത് വരും. ചേട്ടന്റെ അടുത്ത് ഈ നിൽക്കുന്ന ഇവിടത്തെയും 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 എല്ലാ കമ്മീഷനും ചേട്ടന്റെ അടുത്തേക്ക് വരും. മനസ്സിലായോ? ചേട്ടൻ ദൈവിയൊന്നും ചെയ്യും, നല്ല ബിസിനസ്സാണ്. മനസ്സിലായോ? അത് കൂടാതെ ചേട്ടനോട് ഞാൻ പറഞ്ഞത് അറിയും, മാർക്കറ്റിങ്ങിനകത്ത് ഏറ്റവും പ്രത്യേകമുള്ള കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളെ ചേർത്ത് നമ്മുടെ കൂടെ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കെല്ലാവരും കമ്മീഷൻ നമ്മുടെ അടുത്തേക്കേ വരുള്ളൂ. മനസ്സിലായോ? നമ്മുടെ അടുത്തേക്ക് ഓരോരുത്തരെ കമ്മീഷൻ വന്ന് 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 ചേർന്ന് നമ്മൾ ഭയങ്കര കോടീശ്വരനാകും. അറിയോ, ചേട്ടൻ അത്രയും പൈസ കിട്ടി ചേട്ടൻ കഴിക്കുമോ എന്ന് പറഞ്ഞ് 30 രൂപ വന്ന് ചാ പിടിക്കാൻ ആണ്ട കിടക്കണം. ഈ 30 രൂപയ്ക്ക് വേണ്ടി ചേട്ടൻ ഞാൻ പറയണ ബിസിനസ് എന്നെ നോക്ക്. ചേട്ടൻ എന്നെ നോക്കേട്ടാ, ഞാൻ പറയട്ടെ ചേട്ടൻ. ഞാൻ പറയാം, ഒരാള് എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? ബിസിനസ്സിൽ ഡെവലപ്പായി പോണ്ടേ? ഒരാളെ നമ്മൾ ചേർത്താ നമുക്ക് കിട്ടുന്ന ഈ 500 നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുത്ത് 600 നമുക്ക് വന്നു തരും. അങ്ങനെ ഒരു 10 നമ്മൾ ചേർത്താൽ എത്ര രൂപ വന്നു തരും ചേട്ടാ? നമ്മളെ 10-15 രൂപ നമുക്ക് ആയിരിക്കും. അങ്ങനെ വരും. അപ്പൊ നമുക്ക് മൊത്തത്തിലുണ്ടല്ലോ ഈ സാമ്പത്തികം വന്ന് ചേരുന്ന അളവ് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്തത്ര അളവ് വന്ന്. കാരണം ഇത് ഒരാളെ നമ്മൾ ചേർക്കുമ്പോൾ 500, 500, 1000, 1500 അങ്ങനെ വന്ന് വന്ന് ചേരുക. പൈസ ഒത്തിരി വരുന്നുണ്ട്. എന്നെ ശ്രദ്ധിക്കാൻ കൂടെ നോക്കണം, എന്നെ ശ്രദ്ധിക്കുക. ഞാൻ പറയട്ടെ, ബിസിനസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സംഭവമാണ്. ബിസിനസ് നല്ല സംഭവം. ചേട്ടൻ നല്ല കാര്യമാണ് ചേട്ടൻ ചെയ്തു കഴിഞ്ഞാൽ. ചേട്ടൻ ഇവനെയൊക്കെ ചേർക്ക്, ഇവന്റെ പണിക്കാശി പിടിച്ചാ മതിലോ. അതെ, ഇവന്റെ പണിക്കാശി പിടിച്ചാ മതി. ഏറ്റവും നല്ല സംഭവമല്ലേ ഞാൻ പറഞ്ഞത്? അല്ല, ചേട്ടൻ പറഞ്ഞ സംഭവം നല്ലതാണ്. പിന്നെ അല്ലെ, നമ്മൾ ഇത് പൈസ മുടക്കുമ്പോഴേ നമുക്ക് ഇതിൽ ഒരു കാര്യം പേടിക്കേണ്ട കാര്യമില്ല. പേടിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് ചെയ്തു. ഒരു കാര്യം പേടിക്കേണ്ട കാര്യമില്ല. സാമ്പത്തികമായിട്ട് എങ്ങനെയാണ് സംഭവം? എങ്ങനെ സംഭവം? കുഴപ്പമില്ല, പക്ഷെ പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. ഏത്? ഇതേട്ടൻ കൈയെടുത്ത് മുഴുവൻ പുളിക്കിട്ടാ കൊണ്ടത്.
ഇത് റൗഡിയാണ്. തമ്പി, ഡ്രാക്കുള തമ്പി. അയ്യോ, ഞാൻ അറിഞ്ഞില്ല ഇത് എവിടെ വന്നത്. ഹലോ, അവിടെ തന്നെ രണ്ടാളെ കൂട്ടിക്കോ. വാടാ, എന്നവനെ പെട്ടി ഞാൻ ചെയ്തോ ഇല്ലെന്ന് അറിയാം. ഇനിയിപ്പോ കത്തിയും കടാരയായിട്ട് ഇനിയും വരും. അവനെ കണ്ണിപ്പെടാതെ വേറെ രക്ഷപ്പെടാൻ നോക്കും. ഞാൻ എന്താ ചെയ്യും ചേട്ടാ? എന്നെ എനിക്ക് എനിക്ക് പുള്ളിന് പേടി. എനിക്ക് അറിയാം, എക്സിക്യൂട്ടീവ് ആണല്ലേ. പാൻറിന്റെ സിപ്പൊക്കെ തുറന്നു കിടപ്പുണ്ട്. പോയല്ലോട്ടോ. ഇപ്പൊ പോയോ? ഒരു കാര്യം ചെയ്യോ, അതും കഴിച്ചതാ, ഞാൻ സെറ്റ് ചെയ്ത് തരാം. അങ്ങോട്ട് മാറി നിന്ന് കഴിക്കേ, ഞാൻ പെട്ടെന്ന് പിടിപ്പിച്ചു തരാം. ആണോ? അങ്ങനെയാണെങ്കിൽ പോക്കറ്റും കൂടെ അടിച്ചു തരാം. ഷർട്ടിന്റെ പോക്കറ്റും പുള്ളിയല്ലേ. ആ ആ, എത്ര കഴിക്കും വേട്ടെ. ഈ അവനെങ്ങാനും നേരത്തെ വന്നും പാട് കടയടിച്ച് വീട്ടിൽ പോവാം. അയ്യോ, ഓരോ പ്രശ്നമായി. അയാൾ പോരുവോ? ആഹാ, വേഗം പോയി ലോട്ടറി എടുത്തു. പഠിക്കാൻ സാധ്യതയുണ്ട്. എത്ര നാൾ കൂടിയാണെന്ന് പറയും ഇതിൻ്റെ അകത്ത് കയറ്റിയതാണ്. പെട്ടെന്ന് വന്നോണ്ട് ഒന്നുമില്ല. പെട്ടെന്ന് വന്നോണ്ട് മൈൻഡ് ചെയ്ത് കയറ്റിക്കൊണ്ടെങ്കിൽ പോകുന്നു. തിരക്കായതുകൊണ്ട് കേട്ടാ. സിബില്ലാത്ത ഭാഗ്യം, അല്ലെങ്കിൽ കുടുങ്ങി തത്തുപോയ. അവിടെ നിന്നോ. ആ, പെട്ടെന്ന് സെറ്റ് ചെയ്യാവേ. ഹലോ, എന്നാ അമ്പലംകുളത്തി മുതലയോ? ആഹാ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വരാം. ആ പോവാ. ഹലോ മണിയൻ ചേട്ടാ. എന്റെ പൊന്ന് മണിയേട്ടാ, നിങ്ങളുടെ കാലടെ പൊന്നി നിൽക്കാ ഞാന്. എനിക്ക് 4 മണിക്ക് പരിപാടി ഉള്ളതാന്നേ. നിങ്ങൾ എന്നാ വർത്താനായി പറയുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടാണ് ഇതൊക്കെ തന്നത്. എവിടെ ഇരിക്കുന്നത്? നിങ്ങളുടെ തയ്യക്കടയിലെ ഫ്രണ്ട് എത്തി ഞാൻ. കണ്ടു കണ്ടു, ഒരു സ്റ്റൂളൊക്കെ കിടക്കുന്നുണ്ട്. അതോട്ട് കയറാനോ? ആ, ഇങ്ങോട്ട് കയറാൻ പറ്റാ ചേട്ടാ. ഒരു മിനിറ്റ് ഇപ്പൊ വിളിക്കാമേ. എന്റെ ഒരു സാധനം ചേട്ടന്റെ കയ്യിലുണ്ടെന്നേ. എന്റെ ഒരു സാധനം ചേട്ടന്റെ കയ്യിലുണ്ട്. എനിക്കതൊന്ന് എടുക്കണോന്നെ. മണിക്ക് പരിപാടി ഉള്ളത്. ഇപ്പൊ പോവാം. എനിക്ക് 4 മണിക്കൂർ കഴിയുമ്പോൾ ശരി, ഞാൻ പോയിട്ട് വരാം. ആലേ, ആ ഞാൻ വരുവ. ഞാനൊന്നും ചെയ്തില്ലല്ലോ. അപ്പൊ അവൻ ആളക്കൂട്ടിയേക്കാണ്. നീ അവന്റെ ബോഡി ഗാർഡ് ആണല്ലേ. അല്ല, മസലും കാട്ടി അവൻ നിൽക്കും. അവൻ അവനിവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കണ്ടേ? നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല. അവൻ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ഇറങ്ങി വരാൻ പറ. ഇവിടെ ആരുമില്ല. ഇവിടെ ആരുമില്ല. വിശ്വാസമില്ല. ഇവിടെ ആരുമില്ല. നോക്കട്ടെ. ഇല്ല, ഇവിടെ ആരുമില്ല. ഞാൻ നോക്കാം. ഇവിടെ ആരുമില്ലെന്ന്. ഒന്നും ചെയ്യരുത്. ഇവിടെ ആരുമില്ലെന്ന്. ഇവിടെ ആരുമില്ല. എടാ വൃത്തികെട്ടവന്, നിന്നെ ഇന്ന് ഞാൻ പുളിയിട്ട പോളൂ. അവനില്ലെങ്കിൽ വേണ്ട, ഇന്ന് നിന്നെ ഞാൻ പുളിയിട്ട പോളൂ. ചേട്ടാ, ഞാൻ മൾട്ടി മറ്റേ മണിച്ചേന്റെ. നീ മണിച്ചാൽ നിന്റെ മണിയെന്നേ പറിച്ചാണ് ഞാൻ. ചേട്ടാ, ഇന്ന് ഞാൻ കത്തി പൂജ ചോര കണ്ട് നിർത്തുന്ന ആളാ ഞാൻ. ഇയാൾ ആർക്കൊല്ലും. ഞാൻ കത്തി കുത്തല്ല. Ah!
നീ തൊടോടം തൊടോടം പൊട്ടാണല്ലോ. ഞാനല്ലോ ചേട്ടൻ തന്നെയല്ലേ കീറിയത്. ഇന്ന ഇന്ന് ഞാൻ പൊട്ടുവാ. എന്നെ അടിക്കുന്നില്ല, തേപ്പൊട്ടിക്ക് അടിക്കും. കുത്തും ഞാൻ, കുത്തും ഞാൻ തേപ്പൊട്ടിക്ക് അടിക്കും. ഇപ്പോഴത്തേക്ക് നിന്നെ ഞാൻ വിട്ടേക്കടാ. അടുത്ത പ്രാവശ്യം നിന്നെ അവളെ കണ്ടാണ്ടില്ല. എന്താ പ്രശ്ന? അയ്യോ, ഇവിടെ ആരുമില്ലേ? ഇവിടെ ഇയാളെന്നെ തയ്ച്ച തുണിയത് എവിടെയാണോ പോയിച്ചേക്കണേ. എടോ മണിയെ, താനാ തുണിയത് എവിടെയാ തയ്ച്ചു വെച്ചേക്കണേ? ഞാൻ തന്റെ കടയിലുണ്ട്. ഇവിടെ ആരും ഇല്ലെന്ന്. എവിടെ അകത്താ? ആ ആ, ഞാൻ ഇട്ടോക്കിട്ടേ പോവുള്ളൂ. ആ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ശരിയെന്നാ. ഇയാളൊക്കെ ഇത് എന്തു നീ കാണിക്കണേ? അവര് ഇനി എവിടെ പോയി അന്വേഷിക്കാനാ? ദൈവമേ, ഇങ്ങേരി ഇതുവരെ വന്നില്ലേ ഇവിടെ? എന്റെ പരിപാടിയൊക്കെ ഒന്ന് കൊള ആവില്ല. കേറി എടുക്ക, എല്ലാം പറയാവോ. നമസ്കാരം. മലയാളി ചാനലിൽ നിന്നും ക്യാമറമാൻ നിയാസിനോടൊപ്പം റിപ്പോർട്ടർ സാജൻ പി സി. ഇവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പളിക്കണ്ടം എന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു അനാശ്വാസം, അതായത് ഫേമസ് എന്ന് പറയുന്ന ഒരു ടൈലർ ഷോപ്പിലാണ് ഇവിടെ ഒരു അനാശ്വാസം നടന്നുകൊണ്ടിരിക്കുന്നത്. ഹലോ ഹലോ, ആ ആ ഹലോ, ശ്രീകുട്ടി ശ്രീകുട്ടി, ആ കേൾക്കാം കേൾക്കാം, പറയൂ. ആ അതെ അതെ അതെ, ഇവിടെ ഞാനിപ്പോൾ കമ്പളി കണ്ടം എന്നൊരു സ്ഥലത്തുണ്ട്. ഫേമസ് എന്ന് പറയുന്ന ടൈലർ ഷോപ്പിലാണ്, അതിൻ്റെ മുന്നിലുണ്ട്. ഇവിടെയാണ് അനാശ്വാസം നടന്നിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തിരിച്ചു വരാം. ഓക്കെ ഓക്കെ, എന്നിട്ട് നമുക്ക് തിരിച്ചുവരാം. ഓക്കെ, ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അനാശ്വാസമാണ് നടന്നിരിക്കുന്നത്. ഇവിടെ ഫേമസ് എന്ന് പറയുന്ന ഒരു ടൈലർ ഷോപ്പിലാണ് ഇങ്ങനെ ഒരു അനാശ്വാസം നടന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജനങ്ങളിലേക്ക് വിശദാംശങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കാം. അത് ഇപ്പോൾ പോലീസും എല്ലാവരും വന്ന് ചേർന്നിട്ടുണ്ട്. ഇവിടെ വലിയൊരു സംഭവ വികാസത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ എങ്ങനെ ഈ മുൻകൂട്ടി അറിയുന്നത്? അതറിയത്തില്ലേ, അത് നമ്മളിപ്പോ ഒരു പീഡനം നടക്കുന്ന ആ വാർത്ത ഉണ്ടല്ലോ, അത് നമ്മൾ ചെയ്തു വെക്കും. അപ്പൊ ആ സ്ഥലവും പേരും മാത്രം മാറ്റിയാൽ മതിയല്ലോ. അപ്പൊ ഇതിലേക്ക് വരും. അപ്പൊ നമുക്ക് ഈ അനാശ്വാസം നടന്ന അതിനെ കുറിച്ച് ആ സ്ത്രീയോട് നമുക്ക് ചോദിക്കാം. ആ സ്ത്രീയാണ് അത് കണ്ടിരിക്കുന്ന അനാശ്വാസം. എന്താണ് ഇവിടെ നടന്നത്? നിങ്ങൾക്ക് അതൊന്ന് പറയാം. ഞാൻ അറിഞ്ഞില്ല ഈ പെണ്ണുമായിട്ട് നിങ്ങൾ ഈ അനാശ്വാസം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ ഈ അനാശ്വാസം ചെയ്തിട്ടുണ്ട്? ഞാൻ മണിച്ചതിന്റെ ആളാ ഞാൻ. ഇത് ഓ അത് ശരി. അപ്പൊ കേരളം ആകെ അനാശ്വാസത്തിന്റെ ഒരു ചെയിൻ സർവീസ് ആണ് നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഹെഡ് ഓഫീസ് ബാംഗ്ലൂർ വേണം. അപ്പൊ ബാംഗ്ലൂരിലും നിങ്ങൾ ഈ അനാശ്വാസത്തിന്റെ ചെയിൻ. അയ്യോ, ഈ കമ്പളി കണ്ടവെന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് എന്നെ പറയാനുള്ളത്, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളൊന്നല്ല പറഞ്ഞത്, നിങ്ങൾക്ക് തോന്നിയല്ലോ പറയണത്. അതെല്ലാത്താലും ശരിയാ, അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് ഇവിടെ പറയാനുള്ള. അതെ ശ്രീകുട്ടി, ഇപ്പൊ ഇവിടെ പറയുന്നത് അനാശ്വാസം നടന്നിരിക്കുന്നത് സത്യമായിട്ടുള്ള കാര്യം എന്നാണ് പറയുന്നത്. ഇതിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ? മണിയൻ, അദ്ദേഹത്തിന് ഇതിന് വ്യക്തമായ പങ്കുള്ളതാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിലെ ആൾക്കാരും ഇതിന്റെ പിന്നിലുണ്ടെന്നാണ് പറയുന്നത്. ശ്രീകുട്ടി, എന്റെ മുഖം നിങ്ങളാണ് ഈ ഫേമസ് ഷോപ്പിന്റെ ഓണർ? സിനിമ ഷൂട്ടാണ് ഇവിടെ. ഏതാ പടം? ഏതാ? അനാശാസ്യം. അനാശാസ്യം ഇവിടെയൊക്കെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ എനിക്ക് പൈസ തരണം. ഇവിടെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ എനിക്ക് പൈസ തരണം. തയ്യക്കടയുടെ മറവ് അനാശാസ്യം കൂടെ കാണിക്കുന്നതല്ലാതെ ഇതെന്നെ ഈ നിക്കറിട്ടേക്കണേ? എന്നാ നിക്കറന്നോ?
നീ തയ്ക്ക് എന്നതാ പാൻറ്റ് ഇട്ടോണ്ട് നടക്കുവാ ഞാൻ എത്രാളത്തിന് കയറി വന്നതാ. വിനയം പിടിച്ച് ജിപ്പി കയറ്റി ഡേ, വിനയം പിടിച്ച് കയറ്റി, വിനയം പിടിച്ച് നിങ്ങൾ പാല് കണ്ടു പോയില്ലേ? എല്ലാരും പെണ്ണുമ്പോൾ വന്ന് കയറി. ഇപ്പൊ ഇവരെല്ലാരും കൂടെ കൂടി എന്നെ പീഡനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തേ അറിയാവോ സാറേ? സാറേ എന്റെ ഫേമസ് കടയാ സാറേ, സാറേ അതില്ലാണ്ടാക്കരുത്, ദൈവത്തെ ഓർത്ത്. എനിക്ക് എന്റെ ഫേമസ് കട വിജയിപ്പിക്കണം എന്റെ ആഗ്രഹമുള്ള വ്യക്തിയാണ് സാറേ. ഇത് അനാശം, ഞാൻ ഞാനില്ല ഇതിനകത്ത്, ഈ ചീഞ്ഞ കേസിനകത്ത് ഞാനില്ല. പക്ഷെ ഈ നാറ്റ കേസിന്റെ അകത്ത് നീ ഉണ്ടല്ലോ, വേറെ ജീപ്പിന്റെ അകത്ത് പുല്ലി രണ്ട്. എടാ മണിയാ, ഇതോടുകൂടി ശരിക്കും നിന്റെ കട ഫേമസ് ആകോടാ. വളരെ ഫേമസ് ആയ സ്റ്റിച്ചിങ് സെന്റർ അല്ലേ? വളരെ സന്തോഷമുണ്ട് ഇവിടെ എത്തിപ്പറ്റിയതിൽ. രക്ഷയില്ലാട്ടോ, ഓരോ തവണ വരുമ്പോൾ ഞാൻ ഇങ്ങനെ എക്സൈറ്റഡ് ആണോ, എന്തൊക്കെ കാണിക്കുമോ എന്ന് നോക്കി നോക്കിയിരുന്നു. എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ടീം ജോക്കേഴ്സ് നാദിഷക്ക. ടീം ജോക്കേഴ്സ് ഉഗ്രനായിരുന്നു, കലക്കി നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ശരിക്കും ഒരു സിനിമ കണ്ട മൂഡാണ് നിങ്ങൾ ടോട്ടലി ഉണ്ടാക്കിയത്. ഒരു തയ്യൽക്കടയും ആ തയ്യൽക്കടയിൽ തയ്യൽക്കടക്കാരൻ്റെ രൂപഭാവങ്ങൾ അജിത്ത് ഗംഭീരമായിട്ട്, അജിത്ത് ശരിക്കും നമ്മുടെ ജാഫർ ഇടുക്കിയുടെ ഡയലോഗ്സിനെ പലപ്പോഴും ഓർമ്മിപ്പിക്കും. ശരിക്കും ജാഫറിൻ്റെ നാട്ടുകാരനാണോ? അല്ല, ഞങ്ങൾ ഒന്നിച്ച് കലാഭവനുണ്ടായിരുന്നു. ഒന്നിച്ചിട്ടുണ്ടായിരുന്നാണോ നിങ്ങളല്ലേ? ആ അതാണ് ജാഫറിന്റെ പലപ്പോഴും എന്നെ ആ സാധനമൊക്കെ ജാഫറിന്റെ കയറി വരാറുണ്ട്. സുമേഷ് ഞാൻ തലകുത്തി കിടന്ന് ചിരിച്ച്, ഒരു ഭയങ്കര ഗംഭീരമായിരുന്നു സുമേഷ്. കിലുക്കൻ സിനിമയിൽ അമ്പിളിച്ചേട്ടൻ്റെ ഓർമ്മ വന്നു എനിക്ക് പലപ്പോഴും. പല ആക്സിഡൻ്റ് ആയി വന്ന് അത് വളരെ ടൈമിങ്ങോടുകൂടി കൃത്യമായിട്ട് അതിൻ്റെ ഓരോ സംഭവങ്ങളും കൃത്യമായിട്ട് ചെയ്തു. ഇതിൻ്റെ ഒരു ക്ലൈമാക്സില് ടൈലൻ്റ് നിങ്ങൾക്ക് ഈ വിളിച്ചു പറയുന്നുണ്ട് സുമേഷ്, എപ്പോഴാണ് ശരിക്കും ഫേമസ് ആയിരുന്ന ആ പഞ്ച് ഡയലോഗ് കുറച്ചുകൂടി പഞ്ച് കിട്ടിയെന്നെ എപ്പോഴായിരുന്നു എന്നറിയത്. ആദ്യം തൊട്ട് ഈ മണിയൻ ഈ എൻ്റെ കട ഒന്ന് ഫേമസ് ആക്കണം എന്ന് പറഞ്ഞിട്ടൊരു ലക്ഷ്യമിട്ട് ഫസ്റ്റ് തൊട്ട് ആദ്യത്തെ മണിയൻ്റെ എൻട്രി തൊട്ട് മണിയൻ്റെ ലക്ഷ്യം അതായിരിക്കണമായിരുന്നു. ഓരോ കാര്യത്തിനും മണിയൻ പറയണത് എനിക്ക് എൻ്റെ കട ഒന്ന് ഫേമസ് ആക്കണം. ഈ ബംഗാളിനെ കിട്ടുമ്പോഴേ ബംഗാളിയുടെ അടുത്തും പറയണമായിരുന്നു. ഓരോ ക്യാരക്ടർ വരുമ്പോഴും നമുക്കേ അതൊക്കെ പോട്ടെ, എൻ്റെ ഈ കട എങ്ങനെ ടി വി കൊടുത്താൽ ഫേമസ് ആകും, അങ്ങനെ ഓരോ കാര്യത്തിന് ഫേമസ് ആക്കാൻ നടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇതിൻ്റെ ടൈലൻ്റ് ആ പഞ്ച് ആ ഡയലോഗിന് വളരെ അർത്ഥവത്തായിട്ട് ആ ഡയലോഗ് കിട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് സാധിക്കും അടുത്ത സ്കിറ്റുകൾക്ക് അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓൾ ദി ബെസ്റ്റ്. ായിരുന്നു എന്ന് ശരിക്കും ജോക്കേഴ്സ് പോലെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് സുമേഷ് ആട്ടൻ ഏറ്റവും വലിയ ജോക്കറായിരുന്നു ഇവിടെ. ചിരിച്ച് ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം ചിരിച്ചാരാന്നറിയോ നസീർക്ക? നസീർക്കയുടെ കണ്ണു കൂടെയൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. നസീർക്ക സുമേഷാട്ടൻ എവിടെയെങ്കിലും ഒരു ആ മഞ്ഞ ടീഷർട്ടിന്റെ ഒരു അറ്റം കണ്ടാൽ മതി ഇവിടെ കിടന്ന് ചിരിക്കാൻ തുടങ്ങും. അസലായിരുന്നു, ഭയങ്കര രസം ഉണ്ടായിരുന്നു. താങ്ക് യു. നിങ്ങളുടെ ഓരോ പ്രാവശ്യത്തെ പെർഫോമൻസും കൊണ്ട് ജോക്കേഴ്സ് കോമഡിയുടെ മാസ്റ്റേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തിയ പെർഫോമൻസ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ശരിക്കും മനസ്സറിഞ്ഞ് ചിരിച്ചു എന്നുള്ളതാണ്. അത് നല്ല രസമുണ്ട് കേട്ടോ, ഇതങ്ങ് കണ്ടിന്യൂ ചെയ്താലോ. നല്ല ക്യൂട്ടായിരിക്കും. അതുപോലെ ഷൈജു ആണെങ്കിലും എല്ലാവരും നന്നായിട്ടുണ്ട്. രഞ്ജിത്ത് അല്ലേ ജോക്കേഴ്സ്? ഹിന്ദിയൊക്കെ നല്ല ഗംഭീരമായിട്ട് പറയുന്നുണ്ടല്ലോ. ഹിന്ദി പഠിച്ചിട്ടുണ്ടോ? ഇല്ല, ഞാൻ പഠിച്ചില്ല. നമ്മുടെ മനുവാണ് എനിക്ക് ഇതിന്റെ കുറച്ചുകൂടെ പഠിക്കാനുണ്ടെന്ന് പറയാൻ വേണ്ടിയായിരുന്നു. രഞ്ജിത്ത് നന്നായിട്ട് മിമിക്രി ചെയ്യും അല്ലേ താരങ്ങളൊക്കെ നന്നായിട്ട്. നമുക്ക് ഒന്ന് രണ്ട് നമ്പർ കണ്ടാലോ? പിന്നെ തീർച്ചയായിട്ടും. ലാലേട്ടന്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഡയലോഗ്, പവിത്ര ഒരു മകന്റെ ധർമ്മമാണ് അച്ഛന് യഥാവലി അന്തികരണം നടത്തുക എന്നത്, മണപ്പള്ളി മാധവൻ നമ്പിയായിരുന്ന ആ ഒരു ഡയലോഗ്. നമ്മുടെ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട നമുക്കേറെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഗോപൻ സാറ്, ആകാശവാണിയിലൊക്കെ വെറുതെ വായിച്ചുകൊണ്ടിരുന്ന ഗോപൻ സാറ് ആണ് ആ ഡയലോഗ് പറയുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതെന്ന്. ഹേ പവിത്ര, ഒരു മകൻ്റെ ധർമ്മമാണ് അച്ഛനെ യഥാവലി അന്ത്യകർമ്മം നടത്തുക എന്ന് പറയുന്നത്. മണപ്പള്ളി മാധവൻ നമ്പിയായിരുന്ന നിന്റെ തന്തയുടെ ജഡം ഈ പുഴയിലൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, അത് കളങ്കപ്പെട്ടു പോകും. നിനക്ക് സംശയമുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ 11-04-743 എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്യൂ. ഇത് തികച്ചും സൗജന്യമാണ്. സൂപ്പറായിട്ടുണ്ട്.
അടുത്തത്. ഇനി ഇതേപോലെ ഈ ഡയലോഗ് നമ്മുടെ ന്യൂ ജനറേഷൻ താരം അജു വർഗീസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇനി പവിത്ര, ഒരു മകന്റെ ധർമ്മമാണ് അച്ഛന് യഥാവലി അന്തികർമ്മം നടത്തുക എന്ന് പറയുന്നത്. മണപ്പള്ളി മാധവൻ നമ്പി എന്ന നിന്റെ തന്തിയുടെ ജഡം ഈ പുഴയിൽ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ബ്ലഡി ഫുൾ അല്ല പിന്നെ. താങ്ക് യു. ഇനി അടുത്തത് ഇതേ ഡയലോഗ് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് ആണ് പറയുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും. പവിത്ര, ഒരു മകന്റെ ധർമ്മമാണ് അച്ഛന് യഥാവലി അന്ത്യകർമ്മം നടത്തുക എന്നത്. മണപ്പള്ളി മാധവൻ നമ്പി എന്ന നിന്റെ തന്നെ ജനം ഈ പുഴയിൽ ഒടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് കളങ്കപ്പെട്ടു പോകും. പന്നിയുടെ ഭക്ഷണം മലമാണ്. അതിന് തേങ്ങയും ശർക്കരയും തിരുമിട്ട് കൊടുത്തിട്ടൊരു കാര്യമില്ല. അതുപോലെ തന്നെ നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പണി പാളുവേ. ഇനി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ധർമ്മചേട്ടന്റെ ശബ്ദം. ധർമ്മചേട്ടൻ നോർമലി ഈ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കുന്നൊരു. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. നാസുക നമസ്കാരം. നസുക നമസ്കാരം. രഞ്ജിജ് നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന അമൃതായിട്ട് ഇവിടെ പുതിയ പരിപാടിയിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇവിടുത്തെ എല്ലാ ആൾക്കാരും എന്നെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ഞങ്ങളുടെ കയറി വന്നപ്പോൾ അവർ പറയുന്നത് ദൈവമേ നീ പിന്നെ വന്നാന്ന്. താങ്ക് യു. ഇനി നമ്മുടെ തട്ടിമുട്ടിയും സീരിയലിലെ അർജുനേട്ടന്റെ ശബ്ദം. മോഹനവല്ലി അമ്മേ, അർജന്റീനയുടെ ഫ്ലെക്സിന്റെ താഴെ അമ്മയുടെ പടം വെക്കാന്ന് പറഞ്ഞമ്മേ. നല്ലതല്ലേ അമ്മേ? മോഹനവല്ലി അല്ലെങ്കിൽ വേണ്ട അമ്മയാ നല്ലത്. അമ്മയുടെ നടപ്പ് കണ്ടോ, കന്നുകാലി വരുന്ന പോലെ. മോഹനവല്ലി എപ്പോഴും മിമിക്രിയിലെ താരങ്ങളെ അനുകരിക്കുമ്പോൾ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ, നമ്മൾ മിക്കപ്പോഴും നമ്മൾ കാണുന്നത് ഇപ്പോൾ ഒരു നടൻ്റെ സൗണ്ട് നമ്മൾ പഠിച്ചാൽ ആ ഡയലോഗ് മുഴുവൻ പറയണമെന്നാണ് നമ്മുടെ ആഗ്രഹം സ്റ്റേജ് ചെയ്തിട്ട്. അത് പലപ്പോഴും അപകടമായിട്ട് മാറും. ഇതൊരു തുടങ്ങി ഒരു കയ്യടി കിട്ടി ഒന്ന് രജിസ്റ്റർ ആക്കിയിട്ട് അങ്ങ് അവസാനിപ്പിക്കണം. ആ മീറ്റർ പലരും ഫോളോ ചെയ്യാറില്ല. അപ്പോഴാണ് നമുക്ക് തന്നെ കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ലാഗ് തോന്നിയതാ ഈ ഡയലോഗ് കേട്ട് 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 കേട്ട്. അല്ല നസീറെ, പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ അവർ കംപ്ലീറ്റ് ചെയ്തോട്ടെ. പെർഫെക്ഷൻ ഉള്ളവര് ചെയ്തോട്ടെ. അതാണല്ലോ പറഞ്ഞത്. പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർ ചെയ്തോട്ടെ. നീ കുറച്ച് ചെയ്തിട്ട് അപ്പൊ തന്നെ അതല്ല, എത്ര പെർഫെക്ഷൻ ഉള്ളവരാണെങ്കിലും ഒരു സ്റ്റാറിന്റെ സൗണ്ട് ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കും. രാജുഷക്കാരനെ ഒരു പാട്ടാണ് നമ്മൾ സഹിക്കും, പത്ത് പാട്ടാണ് സഹിക്കില്ല, നമുക്ക് ബോറടിക്കും. അത് വരും. അടുത്ത പടത്തിലെ വേഷത്തെ കുറിച്ച് യെസ്. അപ്പൊ ടീം ജോക്കേഴ്സ് ഞങ്ങൾ അടുത്ത ഇതിന് വേണ്ടിട്ട് കാത്തിരിക്കും. യെസ്. അപ്പോ നമുക്കിനി അജിതേട്ടൻ, സുമേഷ് ഏട്ടൻ, ഷൈജോ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു, താങ്ക് യു സോ മച്ച്. ക്യൂട്ടി ദ ബ്യൂട്ടി സോപ്പ് കോമഡി മാസ്റ്റേഴ്സ് പവേർഡ് ബൈ വി ഫൈവ് ഹോംസ്. അപ്പോൾ നമ്മുടെ ടീമിൻ്റെ പെർഫോമൻസ് കഴിഞ്ഞു. പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ 1 lakh ആണ് ഏറ്റവും കൂടുതൽ നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച ആൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ടീമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇക്കാസ് ആൻഡ് അഞ്ജലി നമുക്ക് വോട്ട് തരുന്നത്. അപ്പോൾ ടീം ജോക്കേഴ്സിൻ്റെ വോട്ട്സ് കളക്ട് ചെയ്യാനുള്ളൊരു ടൈമാണിപ്പോൾ. യെസ്. ഇന്നത്തെ ചിരിയുടെ പൂരം ഇവിടെ അവസാനിക്കുകയാണ്. പൊട്ടിച്ചിരികളുമായി അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും കാണാം. സോ ദിസ് ഇസ് അസ് സേയിങ് ബൈ. തന്തപ്പടി വാളടിക്കും നിന്ന പടി തള്ളക്കിട്ട് കൂമ്പിനിടി ഹോബി. Sheila, Sheila, Tija Pani, I'm too sexy for you, but tere haath rani. Guvade shango lauro varme, pashe jari uri varashno onda. Tanda dande alla yenda onda, ha! Alavetti kudi irikkim tevare, enne vila yellam kakane tevare. അയ്യായിരം ലൈക്ക് ആയി ഈ ടൈം കൊണ്ട്. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് 25,000 ലൈക്ക് എന്റെ ഭാര്യയുടെ നിന്ന് എന്റെ
costume courtesy for Nader Shah, London classic casual shorts. Costume courtesy for Ranjini Jose, Calista.